ഓട്ടോബയോഗ്രഫി എഴുതിയല്ലോ, അതിനകത്ത് എന്താണ് അതിന്റെ കണ്ടന്റ്? എന്താണ് കണ്ടന്റ്? നേരത്തെ കഥയും കഥാപാത്രങ്ങളും ഒക്കെ സാങ്കല്പികമല്ല, അതാണ് പുസ്തകത്തിന്റെ പേര്. അപ്പൊ ഞാൻ ഒരു 2.5 വയസ്സ് മുതലാണ് എന്റെ ഓർമ്മ തുടങ്ങുന്നത്. അത് മുതൽ 34 വയസ്സ് വരെയുള്ള ലക്ഷ്മിപ്രിയ, 34 വയസ്സിലായിരുന്നു ഓട്ടോബയോഗ്രഫി എഴുതിയത്. അതുവരെയുള്ള ലക്ഷ്മിപ്രിയയുടെ ഒരു അല്ല ആ ഒരു യാത്രയായിരുന്നു എഴുതിയിട്ടുള്ളത്. എന്നുവെച്ചാൽ ഒരു കുട്ടിയുടെ ക്യാരക്ടർ രൂപപ്പെടുത്തുന്നതിൽ കുടുംബത്തിന് ഭയങ്കരമായ പങ്കുണ്ട്. എന്നെക്കുറിച്ച് പറയാനാണെങ്കിൽ ഇൻഡസ്ട്രി മുഴുവനും പറയുന്നത് ഒട്ടും ടോളറേറ്റ് ചെയ്യാൻ പറ്റാത്തൊരു കുട്ടിയാണ് ലക്ഷ്മിപ്രിയ. അറിയില്ല, എന്നെ ഒരിക്കലും കണ്ടിട്ട് പോലും ഇല്ലാത്ത ആൾക്കാരാണ് ഇത് പറയുന്നതെന്നുള്ളതാണ് ഏറ്റവും വലിയ ഇല്ല. എനിക്ക് ചിലപ്പോ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ അപ്പൊ തന്നെ പറയും. ഇപ്പോ ചേട്ടാ, ഇപ്പോ നമ്മളിപ്പോ ഷൂട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര മണിക്കൂർ കാത്തിരുന്നാലും ചിലപ്പോ നമ്മളെ തിരിച്ച് ഇങ്ങോട്ട് വിളിക്കാനുള്ള ഒരു ഉത്തരവാദിത്തം അങ്ങോട്ട് കൊണ്ടുവിടാനായിട്ട് കാണിക്കില്ല. അപ്പൊ സ്വാഭാവികമായിട്ട് നമ്മള് കാത്തിരിക്കുമ്പോ, ഒരു മനുഷ്യൻ കാത്തിരിക്കുന്നതിനൊക്കെ ഒരു പരിധി ഉണ്ടല്ലോ. വണ്ടി വരില്ല, അങ്ങനെ വരുമ്പോ നമ്മള് ദേഷ്യം വരും. പിന്നെ ഈ പിന്നെ പേയ്മെന്റ് ഏറ്റവും കൂടുതൽ ഞാൻ വഴക്കിട്ടിട്ടുള്ള അതിനാണ്. ഞാൻ അങ്ങനെ അത്ര വലിയ ഒരു പേയ്മെന്റ് ഒന്നും മേടിക്കുന്ന, അപ്പൊ ഞാൻ അത്ര വലിയൊരു ഭീകര പേയ്മെന്റ് ഒന്നും മേടിക്കുന്ന ആർട്ടിസ്റ്റ് അല്ല. എങ്കിൽ പോലും നമ്മുടെ പേയ്മെന്റ് ജോലി കഴിഞ്ഞു ഡബ്ബിങ് കഴിഞ്ഞാലും നമുക്ക് തരാതിരിക്കുക, അപ്പൊ എനിക്ക് നല്ല ദേഷ്യം വരും. അപ്പൊ ഞാൻ പറയാറുണ്ട്, നിങ്ങളുടെ നായികയുടെ 7-ാമത്തെ അസിസ്റ്റന്റിന്റെ പേയ്മെന്റ് പോലും എനിക്കില്ലല്ലോ, എന്നിട്ട് പിന്നെ നിങ്ങൾ എന്താ അത് തരാത്തത് എന്ന് ഞാൻ പറയാറുണ്ട്. ഇതിന് രണ്ടിനും ആണ് ഞാൻ വഴക്കിട്ടിരിക്കുന്നത്. ഇത് സത്യമായിട്ട് എല്ലായിടത്തും നടക്കുന്ന കാര്യങ്ങളാണ്. അത് ടെൻഷൻ അടിക്കുന്ന, പിന്നെ ടെൻഷൻ ഇല്ല. പിന്നെ ആൾക്കാർ പറയും, എല്ലാരും ഇതൊക്കെ പറഞ്ഞിട്ട് പക്ഷെ അവര് നല്ല ആർട്ടിസ്റ്റ് ആണ് എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ അതുകൊണ്ടാണല്ലോ നമുക്ക് ഇത്ര സിനിമകൾ ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. അപ്പൊ ഞാൻ ഇങ്ങനെ ഒരുപാട് പറയാം. കൊറേ സെറ്റിലൊക്കെ പോയി കഴിയുമ്പോ ചില ഡയറക്ടേഴ്സ് ഒക്കെ എന്നെ ഇങ്ങനെ വാച്ച് ചെയ്യും. അപ്പൊ ഞാൻ അവർക്ക് ഒരു പ്രശ്നം ഉണ്ടാക്കാണ്ട് പറയുന്നതൊക്കെ അഭിനയിക്കുന്നു, അവരോട് വളരെ നന്നായിട്ട് സംസാരിക്കുന്നു. അപ്പൊ അങ്ങനെ ഏത് ഡയറക്ടറാണ് ഏറ്റവും കൂടുതൽ മോശമായിട്ട് പെരുമാറിയത്? അങ്ങനെ ഒരു ഡയറക്ടർ ഒന്നും ഇല്ല. നന്നായിട്ട് സംസാരിച്ചിട്ട് അവര് ചോദിക്കാറുണ്ട്, ലക്ഷ്മി ഇങ്ങനെയൊന്നും അല്ല ലക്ഷ്മിയെ കുറിച്ച് കേട്ടിരിക്കുന്നത്. അപ്പൊ ആരാ പറഞ്ഞത് എന്ന് പറയുമ്പോ ഇന്ന ആളാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞ അവര് ഞാൻ ഇതുവരെ എന്റെ ജീവിതത്തിൽ കണ്ടിട്ട് പോലും ഇല്ല. നമ്മളെ ജീവിതത്തിൽ കണ്ടിട്ട് പോലും ഇല്ലാത്ത ആൾക്കാരാണ് നമ്മളെ കുറിച്ച് ഇങ്ങനെ റൂമേഴ്സ് ഉണ്ടാക്കുന്നത്. ഇമോഷണലി കുറച്ച് ബ്ലൈൻഡ്. അത് ഏറ്റവും കൂടുതൽ ആൾക്കാർ പറയുന്നത് സത്യനങ്ങളുടെ സിനിമയിലെ കഥ തുടരുന്നു എന്ന് പറഞ്ഞ സിനിമയിലെ മല്ലിക എന്ന് പറയുന്ന ക്യാരക്ടറിനെ എല്ലാ സിനിമകളിലും ഇല്ല ചേട്ടാ, 2 സിനിമയിലേ അഭിനയിച്ചിട്ടുള്ളൂ, ഭാഗ്യദേവതയും കഥ തുടരുന്നു മാത്രം. പക്ഷേ എന്നെ കുറിച്ച് പറയുമ്പോ ആൾക്കാരൊക്കെ പറയും ആ 2 സിനിമക്ക് ഒരുപാട് സിനിമയുടെ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കിയത് കൊണ്ടായിരിക്കാം. അപ്പൊ പറയും സത്യൻ സാറിന്റെ എല്ലാ സിനിമയിലും ലക്ഷ്മി ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറയാം അല്ല, ഞാനൊരു 25-30 സിനിമകൾ അഭിനയിച്ചതിന് ശേഷമാണ് സത്യനങ്ങൾ എന്നെ ഭാഗ്യദേവതയിലേക്ക് കാസ്റ്റ് ചെയ്യുന്നത്. അതിൽ ഏറ്റവും സന്തോഷം എന്ന് വെച്ചാൽ നമ്മുടെ അമൃത TV തന്നെ സംപ്രേഷണം ചെയ്തിരുന്ന പിന്നെ അരനാഴിക നേരം എന്ന് പറയുന്ന സീരിയൽ ഉണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം അതിന്റെ ഒരു സ്ഥിരം പ്രേക്ഷകനായിരുന്നു. അതിൽ എന്റെ ക്യാരക്ടർ കണ്ടിട്ടാണ് അത്രയും വലിയൊരു ഓപ്പർച്യൂണിറ്റി എനിക്ക് തരുന്നത്. അപ്പൊ വെരി ഗുഡ്, വെരി ഗുഡ്. കാരണം വേറൊന്നുമല്ല, അങ്ങനെ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഒരു ധാരണ ഇങ്ങനെയുണ്ട്. അതായത് വഴക്കാളിയാണെന്നുള്ളൊരു ധാരണ അടുത്ത അറിയുമ്പോഴേ മനസ്സിലാവത്തുള്ളൂ. അങ്ങനെ കരിമ്പിൻ തുണ്ടാണെന്ന് ഹസ്ബൻഡ് തന്നിട്ട് പാടത്തില്ലേ? ഹസ്ബൻഡ് എന്തായാലും അടുത്ത എപ്പിസോഡിൽ വരുമ്പോഴത്തേക്ക് ഹസ്ബൻഡിനെ കൊണ്ടുവരണം കേട്ടോ. കൊണ്ടുവരാം, വേറൊന്നുമല്ല, ഞങ്ങൾ വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. അറിയാം അറിയാം, അതെ, അദ്ദേഹം ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടത് നമ്മൾ തമ്മിലും കാണുമ്പോഴും അതൊരു സംസാര വിഷയമാണ്. എന്താണ് ലക്ഷ്മിയുടെ കാറിന്റെ നിറം? വൈറ്റ്. വൈ ഡു യു പ്രിഫർ വൈറ്റ്? വൈറ്റ്, ഞങ്ങൾക്ക് ആദ്യം ഒരു ബ്ലാക്ക് കാർ ഉണ്ടായിരുന്നു. അപ്പൊ അത് ഒരു ആക്സിഡന്റിൽ അത് ടോട്ടൽ ലോസ് ആയി. അന്ധവിശ്വാസമാണല്ലേ? അന്ധവിശ്വാസമല്ല, അത് വിശ്വാസമാണ്. അല്ല, ഇന്നോവ ക്രെസ്റ്റ ആണ് ഇപ്പൊ ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പൊ ക്രെസ്റ്റ വൈറ്റ് കളർ, അതിനൊരു പ്രത്യേക ഭംഗിയുണ്ട്, അതുകൊണ്ടാണ്. അപ്പൊ ബ്ലാക്ക് കളർ യൂസ് ചെയ്തപ്പോ രാത്രിയിലൊക്കെ ചിലപ്പോഴേ കാണാൻ പറ്റില്ല ലൈറ്റ്. നമ്മുടെ റോഡിന്റെ അവസ്ഥ അറിയാലോ. അപ്പൊ രാത്രിയിൽ പോകുമ്പോ ഈ ബ്രൗൺ ഷെയ്ഡ്സ്, ചോക്ലേറ്റ് കളറ് അല്ലെങ്കിൽ ബ്ലാക്ക് എന്നൊക്കെ പറയുമ്പോ അതിന് പിന്നെ കാണാൻ പറ്റില്ല. അങ്ങനെയാണ് വൈറ്റ് എന്നൊരു ചിന്ത വന്നത്. ഞാൻ യൂസ് ചെയ്യുന്ന എല്ലാം വൈറ്റ് കാറാണ്. അന്ധവിശ്വാസമാണോ? യെസ്.
തീർച്ചയായിട്ടും. കാരണം വളരെ പണ്ട് ഞാനൊരു ചുമപ്പ് കാർ എടുത്തു, മാരുതി. ആ കാറ് നമ്മൾ ഷോറൂമിൽ നിന്ന് എടുക്കുമല്ലോ. ഷോറൂമിൽ നിന്ന് എടുത്ത് വെളിയിലോട്ട് കൊണ്ടുവരുന്ന വഴി, ഞാനല്ല ഡ്രൈവർ കൊണ്ടുവരുന്ന വഴി, തെങ്ങയിൽ ഒരിടി ഇടിച്ചു. അപ്പോഴേ ഞാൻ വിചാരിച്ചു കുഴപ്പമാണല്ലോ. പിന്നെ ഞാൻ അത് കുറെ നാൾ കൊണ്ട് നടന്നു. പിന്നെ എറണാകുളത്ത് നിന്ന് വരുന്ന വഴി ഇടിച്ചിട്ടൊരു കുഴിക്കകത്തോട്ട് പോയി. ഞങ്ങൾ എല്ലാവരും പോയി. ഞങ്ങളുടെ ഗാനമേളയുടെ മൂന്നാല് പേരുണ്ടായിരുന്നു അതിനകത്ത്. അവരെല്ലാം പോയി, അങ്ങനെ ഇടിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു ഇതിൻ്റെ ഇന്ന് കൈ വെച്ചോണ്ടിരിക്കണോ, ഇത് കൊടുത്തേക്കാം എന്ന് വിചാരിച്ചിട്ട് ആ കൊടുക്കുന്ന ദിവസം റിവേഴ്സ് എടുത്തു, അപ്പോഴും ഇടിച്ചു. അയ്യോ. അങ്ങനെ ഞാനിത് കച്ചവടം ചെയ്തു. കച്ചവടം ചെയ്ത ആള് വാങ്ങിച്ച് ആദ്യത്തെ ദിവസം തന്നെ ഒരു ലോറിയുടെ പുറകെ കൊണ്ടിടിച്ചു. അങ്ങനെ മൊത്തം ഇടി. അതിനുശേഷം കുറെ കാലം ഞാൻ വിചാരിച്ചു അതായാലും സംഭവിച്ചായിരിക്കും എന്ന് വിചാരിച്ചിട്ട് പിന്നെ വേറൊരു കാർ വാങ്ങിച്ചു, റെഡ് തന്നെ. റെഡ് തന്നെ, അതും ഇത് തന്നെ. അതും അവിടെ ഇവിടെ എല്ലാം ഇടി തന്നെയാണ്. നമുക്ക് ആളപായം ഇല്ല, പക്ഷെ കിട്ടുന്നുണ്ട്. കിട്ടുന്നുണ്ട്, എനിക്കും കിട്ടിയിട്ടുണ്ട്. ഒരു പാരറ്റ് ഗ്രീൻ പൊതുവെ സ്ത്രീകൾക്കെല്ലാം ഭയങ്കര ഇഷ്ടമുള്ള ഒരു കളറല്ലേ. പാരറ്റ് ഗ്രീൻ ഡ്രസ്സ് എപ്പോ ഇട്ടാലും എനിക്ക് ആക്സിഡന്റ് ഉണ്ടാവും, ജീവൻ രക്ഷപ്പെടും, പക്ഷേ ഭയങ്കരമായിട്ട് അപകടം പറ്റും. ഞാൻ അതിനുശേഷം പാരറ്റ് ഗ്രീൻ ആരെങ്കിലും എന്തെങ്കിലും തന്നാ പോലും ഞാൻ വേറെ ആർക്കെങ്കിലും കൊടുത്തേക്കും, ഞാൻ യൂസ് ചെയ്യില്ല. അങ്ങനെ ഒരു കാര്യം ഉണ്ട് ചേട്ടാ, ഉണ്ട്. പച്ചനോട്ടുകൾ വാങ്ങിക്കാറില്ലേ? പച്ചനോട്ടുകളെ താല്പര്യം, പക്ഷെ ഈ പാരറ്റ് ഗ്രീൻ ഡ്രസ്സ് അത് മാത്രം അത് പറ്റില്ല.